ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് വെറുതെ ഇരിക്കുകയായിരുന്നു. ചുമ്മാ ഇരിക്കുന്ന നേരത്തെ നമ്മൾ വിചാരിച്ചു നമ്മുടെ അടുത്തുള്ള ചാവക്കാട് ബീച്ച് വരുന്ന പോയിട്ട് വരാമെന്ന്. ഞങ്ങളങ്ങനെ ചാവക്കാട് ബീച്ച് വന്നതാണ്. ബീച്ചിൽ വന്നപ്പോൾ കുറേ ഉപ്പിലിട്ട കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. മാങ്ങ, പൈനാപ്പിൾ, അങ്ങനെ കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ച് കഴിച്ചിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബീച്ചിലൊക്കെ ഒന്ന് ഇറങ്ങി ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കാലൊക്കെ നനച്ചു. കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് നല്ല റിലാക്സ് ആയിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോന്നു. ആ പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ 2 ഐസ്ക്രീം വാങ്ങിച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഹാപ്പി ഈവനിങ് ആയിട്ട് വന്നു. ബൈ ബൈ.